നമ്മളിപ്പോൾ റോട്ടർവേയിൽ ഒരു ഫാമിലാണ് നിൽക്കുന്നത്. അഗ്രിഡോം എന്നാണ് ഈ ഒരു ഫാമിനെ വിളിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും കാണാൻ പോകുന്നത് കുറേ ഷീപ്പുകൾ, അതായത് ആട് മാടുകൾ കൂടാതെ സൗത്ത് അമേരിക്കയിൽ മാത്രം കാണപ്പെടുന്ന ലാമ പോലെയുള്ള ചില മൃഗങ്ങൾ, അതിനെ എല്ലാത്തിനും വളർത്തുന്ന ഒരു ഫാമാണിത്. And if one of you ever do that, there's an emergency call, okay? Just under your seat. There's absolutely nothing over there. No, the emergency call is there up to the reach up to the pool. Be able to consult the issue, okay? The black rows in front of us are safety bars. You've got to put those down on your laps during the farm tour. There's no standing up while the tractor's driving, okay? Now, we're going to stop the line. അങ്ങനെ 1200 ഷീപ്പുകളുടെ ഇടയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. We're quite lucky at the agroom. Now these guys here make up around 70% of our sheep in New Zealand. But around 75 million sheep are overbreed, okay? One for two different reasons. That's why that's New Zealand's number one sheep breed. You can all jump on down from the trailer. When feeding, open fed ends, okay? They won't bite you, they've only got the bottom teeth. What's that? നല്ല കമ്പിളിപ്പോപ്പ് തുറന്നുണ്ട്. കമ്പിളിപ്പോപ്പ് Maize. ഓ, മെയ്സാണ് കൊടുക്കുന്നത്. എല്ലാവരും ഇടിച്ചു തരുന്നത്. It's a sheep, they reckon. These are the black-nosed valet. Very good breed of sheep. They don't have as much lanolin. They're greased sheep too. Yeah, but the leg of your cattle. You see the big... ഇങ്ങനെയാ ഇത് ബെന്നി ഏതാ ലാമ ഏതാ തിരിച്ചറിയാത്ത അവസ്ഥയാണല്ലോ. ഇതൊരു വലിയ ഗതികേട് തന്നെയാണല്ലോ. ഇത് നമ്മളിവിടെ ചുവന്ന നടക്കാന്ന് പറയും തലയിൽ അല്ലേ. എന്ത് സാധനം ഇതിൻ്റെ കൊമ്പ്. Alpaca by
Alpaca by Alpaca. Okay. ഇത് കിവി ഫ്രൂട്ട്സിൻ്റെ സ്ഥലമാണ്. ഇതാണ് കിവി ഫ്രൂട്ട്സ്. You can check now, but it takes about 3 weeks to it's really, really hard. Really hard. കിവി ഫ്രൂട്ട് ചെടിയാണ്. കിവിച്ചെടി. കിവിച്ചെടി എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ വിളഞ്ഞ് കിടക്കുന്നു. കിവിയുടെ തൊട്ടടുത്ത് തന്നെ ആപ്പിൾ മരമുണ്ട്. ആപ്പിൾ That's a crab apple tree, okay, or malus, something or other. Now that's as big as the apples grow on those trees. They're little bite-sized ones. We call them crab apples. Crab apples. So this little track here is the shows we have here. 3 shows daily. We do a dog trail to move some sheep around this little paddock, through the gateway over the bridge. It's got some of the essential things in there, like the swing basket and the slide. So down in this paddock below,
വാട്ടർവായിൽ നിന്നും എത്തി നിൽക്കുന്നത് ഓക്ലൻഡിലാണ്. ന്യൂസിലൻഡിലെ ഏറ്റവും വലിയ നഗരമായ ഓക്ലൻഡിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിൻ്റെ മുകളിലായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഇവിടുത്തെ ഓക്ലൻഡിലെ സിറ്റി ടവറിൻ്റെ മുകളിൽ 61ാം നിലയിൽ നിന്നുമാണ് നമ്മൾക്ക് ഈ കാഴ്ച കാണുന്നത്. നമ്മൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ ഇതിൻ്റെ താഴെ തന്നെയാണ്. അപ്പോൾ ഈ ടവറിനെ പറ്റി പറയുകയാണെങ്കിൽ നോക്കി വായിക്കാൻ എളുപ്പമുണ്ടല്ലോ. 328 മീറ്റർ ഉയരമാണ്. അതിൽ 61ാമത്തെ നില ഏറ്റവും മുകളിലത്തെ ഡെക്കിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് 97 ഓഗസ്റ്റ് 3-നാണ് ഈ ഒരു സ്ഥാപനം ഓപ്പൺ ചെയ്തത്. മറ്റൊരു പ്രത്യേകത, ഇതെപ്പോഴും ഭൂകമ്പം ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ് ഈ ഓസ്ട്രേലിയ ന്യൂസിലൻഡ് ഭാഗത്ത്. പക്ഷേ 8 റിക്ടർ സ്കെയിലിൽ 8 എന്ന് പറയുന്ന മാഗ്നിറ്റ്യൂഡിലുള്ള എർത്തേക്കിനെ പോലും അതിജീവിക്കുന്ന രീതിയിലാണ് ഈ ഒരു സ്കൈ ടവർ നിർമ്മാണം. എന്തായാലും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഓക്ലാൻഡ് എന്ന് പറയുന്ന നഗരം മുഴുവൻ കാണാം. ഇത് എവിടെയും നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇത് ഹാർബറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു വൻ നഗരവും അതുപോലെ തന്നെ അതിൻ്റെ പിന്നിലെല്ലാം കടൽ, ചെറിയ മലനിരകൾ, ഇവിടെ വലിയ ഹാർബർ കാണുന്നു. അങ്ങനെ രസകരമായ കാഴ്ചകളാണ്. അപ്പോൾ ഇനി നമ്മളിനി പോകുന്നത് ഹാർബറിലേക്കാണ്. ഹാർബറിൽ നമ്മൾ ഒരു ബോട്ട് ക്രൂസ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നഗരം മുഴുവൻ ഒന്ന് ബോട്ടിൽ ഇരുന്നുകൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഹാർബറിലെ ബോട്ട് ക്രൂസിനായിട്ട് എത്തിയിരിക്കുകയാണ്. 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു ബോട്ട് ക്രൂസാണ്. അതിൽ നമുക്ക് ഈ ഒരു ഓക്ലാൻഡ് സിറ്റി മുഴുവൻ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കയറിയിട്ട് വന്ന സ്കൈ ടവറാണ് ഈ കാണുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ എല്ലാം വലിയ യോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് മുഴുവൻ ഇവിടെ ഇങ്ങനെ ഗൈഡിന് വേണ്ടി കാത്തു നിൽക്കുന്നു. നമ്മുടെ ബോട്ട് ഇതാണ്. ഹായ് Feet on down, guys. Just seat to Annie. Okay. Top bar's open. Okay. Yeah. So we can go up to the top. So the middle deck is where the നമ്മളിത് വേണം മുകളിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാം. നമ്മളതിന് മുകളിലേക്ക് പോവുകയാണ്. നമുക്ക് ഇതിൻ്റെ മുകളിൽ പോലെ രാജ അല്ലേ? അവിടെയൊക്കെ കംപ്ലീറ്റ് ബാറുകൾ നിറഞ്ഞു കവിഞ്ഞ ആളാണ്. ബോട്ട് അനങ്ങി തുടങ്ങി. മുഴുവൻ വാടകയ്ക്ക് കൊടുക്കുന്ന യോട്ടുകളൊക്കെയാണ് കിടക്കുന്നത്. നമ്മുടെ ബോട്ട് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ആ പാലം മണ്ണങ്ങ അടയുകയാണ്. അതിവിടുത്തെ ഒരു ഗേറ്റാണ്. This is New Zealand's busiest street to home.
കട്ടവൻ കുറച്ച് വലിപ്പമുള്ള ബോട്ടെന്നാണ് കാണേണ്ടത്. അതിന് മുന്നിലാണ് ഈ കാണുന്നത് നേരത്തെ കണ്ട ഓക്ലാൻഡിൻ്റെ ഹാർബർ ബ്രിഡ്ജാണ്. ഹൈവേ ആണ് അതിന് മുന്നിൽ പോകുന്നത്. അല്ല മുകളിൽ ഓക്ലാൻഡ് നഗരം മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ ഇപ്പോൾ തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. പകല് ചൂടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഷെയ്ഡ് നിന്ന് കഴിഞ്ഞാൽ വലിയ ചൂടൊന്നുമില്ല, തണുപ്പാണ്. ഇപ്പോൾ നല്ല തണുപ്പായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ ഇതുകൊണ്ട് ഇന്നത്തെ പരിപാടികൾ അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ നമ്മളിന്ന് ഫ്ലൈറ്റ് കയറി ക്യൂൻസ്റ്റൗണിലേക്ക്